മർക്കസിന്റെ സമ്മേളനം നടക്കുമ്പോൾ അവിടെ സുന്നി പ്രവർത്തകന്മാര് ഒരുമിച്ച് കൂടുമ്പോൾ നല്ല മധുരമായ ശൈലിയിൽ ഒരാൾക്കും ഒരു വിരസതയും അനുഭവിക്കാത്ത നിലക്ക് സ്ഫുടമായ സാഹിത്യത്തോടെ പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷകനെ നമുക്കറിയില്ലേ? പന്നൂര് ഹാഫിദ് കൗസർ സഖാഫി. അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട CM വലിയുള്ളാന്റെ അടുക്കലേക്ക് ഇടിയങ്ങരയിലേക്ക് വരികയാണ്. എന്തിനാ വരുന്നത്? മർക്കസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പഠനം തുടരണമോ തുടരണ്ടയോ എന്ന ഒരു ആശങ്കയിലാണ്. ഉസ്താദ് അവർകൾ അവിടെ കടന്നു ചെല്ലുമ്പോൾ CM വലിയുള്ളാഹി മഹാനവറുകള് ആ കുഞ്ഞുബാലൻ തന്റെ അരികിലേക്ക് കടന്നു വരുന്നത് കണ്ടപ്പോഴേ പറഞ്ഞു, മർക്കസിൽ പഠിക്കുക, അവിടെ നല്ല ദർസുണ്ട്. അത്ഭുതപ്പെട്ടു പോയി. കൗസർ സഖാഫി പിന്നീട് മർക്കസിൽ പഠിച്ച് അവിടുന്ന് തന്നെ സനദ് വാങ്ങി ഇപ്പോഴും അവിടെ സേവനം അനുഷ്ഠിക്കുകയാണ്. അത് CM വലിയുള്ളാന്റെ ഒരു കറാമത്താണ്. പ്രിയപ്പെട്ടവരെ, എത്രയെത്ര സംഭവങ്ങളാണ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാൻ അനുഭവിച്ചവർക്ക് മുഴുവനും പറയാനുള്ളത് കറാമത്തുകൾ മാത്രമാണ്. അതുപോലെ കരുവമ്പയിലുള്ള മുഹമ്മദ് മുസ്ലിയാര് ബഹുമാനപ്പെട്ടവര് പൊഴുതന, വയനാട് ജില്ലയിലെ പൊഴുതന എന്ന സ്ഥലത്ത് പാരീസ് ഹോട്ടൽ നടത്തിയിരുന്നു. ആ സമയത്ത് പടിഞ്ഞാറത്തറയിലുള്ള ഒരു ഇമാമ വഴിക്ക് വന്നപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയതാണ്. ആ സമയത്ത് തല തിരിഞ്ഞ ഒരാൾ അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട് CM വലിയുള്ളാഹിക്ക് എതിരായിട്ട്. ബഹുമാനപ്പെട്ട PP മുഹമ്മദ് മുസ്ലിയാര് പറയാണെങ്ങനെ, ഞാനും ആ പടിഞ്ഞാറത്തരക്കാരനായ ഇമാമും ഞങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തോട്, ആ മുജാഹിദുകാരനോട് പറഞ്ഞു, CMനെ പരിഹസിക്കണ്ട, അത് നിങ്ങൾ വേറെ ഒരാളെ കുറിച്ച് പറയുന്നത് പോലെയല്ല, അനുഭവിക്കേണ്ടി വരുമോ? ഈ മുജാഹിദുകാരൻ പറഞ്ഞു, അത്രയും വലിയ മഹാനാണോ CM? ഇവിടുന്ന് നമ്മൾ സംസാരിക്കുന്നതൊക്കെ CM അറിയുമോ? അതേ അറിയും. അങ്ങനെ അവരൊരു ബെറ്റ് വെച്ചു, ഇവിടുന്ന് നമുക്കൊരു സലാം പറഞ്ഞിട്ടങ്ങ് ഇറങ്ങാം. അവിടെ ചെന്നിട്ട് CM നമ്മൾ പറഞ്ഞ സലാം മടക്കിയാൽ നിങ്ങൾക്ക് ഞാൻ 500 രൂപ തരോ. അവിടേക്ക് പോയ യാത്രയുടെ ജീപ്പ് വിളിച്ചിട്ട് പോയതിന്റെ ആ പണവും ഞാൻ കൊടുക്കാം. ഇനി നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങൾ എനിക്ക് 500 രൂപ തരണമോ, ആ ജീപ്പിന്റെ വാടകയും നിങ്ങൾ കൊടുക്കണമോ? അങ്ങനെ അവര് ബെറ്റ് വെക്കുകയാണ്. പടിഞ്ഞാറത്തറയിലുള്ള ഒരു മുജാഹിദ് മൗലവിയെയും കൂട്ടൊരു ജീപ്പ് വിളിച്ചിട്ട് അവിടുന്ന് ഒരു സലാം പറഞ്ഞ് നേരെ ഇടിയങ്ങരയിലേക്ക് ചെല്ലുകയാണ്, കോഴിക്കോട്ടേക്ക്. അവിടെ ചെന്ന് ഇവരെ കണ്ടപ്പോഴേക്ക് ബഹുമാനപ്പെട്ട CM വലിയുള്ള എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, വഅലൈക്കുമുസ്സലാം. ഇതുപോലുള്ള ആളുകൾ ഇനിയും നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഇവരാകെ പേടിച്ചുപോയി. അവിടുന്ന് CM വലിയുള്ളാന്റെ കാല് പിടിച്ചിട്ട് മാപ്പ് പറഞ്ഞു. ഈ പടിഞ്ഞാറത്തറക്കാരനായ ഉസ്താദ് പറഞ്ഞു, 500 രൂപയും വേണ്ട, ജീപ്പിന്റെ വാടകയും വേണ്ട, നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയല്ലോ, എനിക്കത് മതി. അതല്ലാതെ നിങ്ങളുടെ കയ്യിലുള്ള പൈസക്ക് വേണ്ടി വന്നതല്ല ഞാൻ. അൽഹംദുലില്ലാഹ്. എത്രയെത്ര സംഭവങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ.